ആലപ്പുഴ കോട്ടയം പത്തനംതിട്ട ജില്ലകളെ തട്ടിത്തലോടി ഇങ്ങനെ കിടക്കുന്ന ഒരു ഭംഗിയുള്ള പ്രദേശമാണ് നമ്മുടെ കുട്ടനാട്. കുട്ടനാട്ടിൽ തന്നെ നാഴികക്കല്ലായിട്ട് നമുക്ക് എടുത്തു പറയാവുന്ന ഒരു ഭംഗിയുള്ള പ്രദേശം, അതായത് നമ്മുടെ കേരളത്തിൻ്റെ വിനോദസഞ്ചാര മേഖലകളെ നമുക്കൊരു നാഴികക്കല്ലായിട്ട് എടുത്തു പറയാൻ പറ്റുന്ന ഒരു പ്രദേശമാണ് കൈനകരി. കൈനകരി എന്ന ആലപ്പുഴയിലെ ഒരു മനോഹരമായ പ്ലേസിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അപ്പോൾ ഈ എപ്പിസോഡിൽ നമ്മൾ കൈനകരിയുടെ വിശേഷങ്ങളായിരിക്കും നമ്മൾ കൂടുതലായിട്ട് അറിയാൻ പോകുന്നത്. ഹായ് ഫ്രണ്ട്സ്, ഇസ് മീ അംശു പ്രഭാകർ. വെൽക്കം ബാക്ക് ടു അനദർ എപ്പിസോഡ് ഓഫ് ചേർത്തലമല്ലു. അപ്പോൾ ഇന്ന് നമ്മൾ കൈനകരിയുടെ വിശേഷങ്ങളാണ് കാണാൻ പോകുന്നത്. അപ്പോൾ കൈനകരിയുടെ മനോഹാരിതയിലേക്ക് പോവാം. അപ്പോൾ ആ കാണുന്ന നമ്മുടെ കൈനകരി ഹൗസ് ബോട്ട് ടെർമിനലാണ്. നമുക്ക് അവിടെ പോയിട്ട് അതിൽ നിന്ന് ആദ്യം തുടങ്ങാം. ആലപ്പുഴയുടെ ഏറ്റവും മനോഹരമായ പ്ലേസുകളിൽ ഒന്നാണ് നമ്മുടെ കൈനകരി വേമ്പനാട് ബോട്ട് റേസ്, നമ്മുടെ വള്ളംകളിയൊക്കെ നടക്കുന്ന ഈ ഏരിയ. എന്നോട് ആലപ്പുഴയിലെ ഏറ്റവും നല്ല ഭംഗിയുള്ള സ്ഥലം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പറയാനുള്ളത് ഇതേ ഉള്ളൂ. നമ്മുടെ വേമ്പനാട്ടിലേക്ക് നമ്മുടെ പമ്പയും നമ്മുടെ അച്ഛൻ കോവിൽ അങ്ങനെയുള്ള പല പല ആറുകൾ ഒന്നിക്കുന്ന ഒരു കായലാണ് നമ്മുടെ വേമ്പനാട്ട് കായൽ. അതുപോലെ തന്നെ ഹൗസ് ബോട്ട്, നമ്മുടെ വള്ളംകളി ഒക്കെ നടക്കുന്ന ഒരു പ്രദേശമാണ് നമ്മളിപ്പോൾ ബാക്കിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വേമ്പനാട്ട് കായലിൻ്റെ ഒരു പോർഷൻ, കൈനകരിയെ ടച്ച് ചെയ്തിരിക്കുന്ന ഈ പോർഷൻ. ആലപ്പുഴ ഈ പ്രദേശങ്ങളിൽ ഒട്ടേറെ സിനിമ ഷൂട്ട് ചെയ്തിട്ടുള്ള സ്ഥലങ്ങളാണിത്. നമ്മുടെ ഏതാണ് നമ്മുടെ വിനയ് താണ്ടി വരുവായ ആമേനൊക്കെ ഷൂട്ട് ചെയ്തത് കൈനകരിയിലാണ്. കൈനകരി ഈ പ്രദേശങ്ങളിലാണ്. പിന്നെ സഞ്ചാരികളൊക്കെ ഇപ്പോൾ വന്നു തുടങ്ങിയിട്ട് ഇപ്പം ഒന്ന് ഇതിനൊക്കെ അനുമതി തന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ആൾക്കാരൊന്ന് വരാൻ വേണ്ടി ആഗ്രഹിച്ചിരിക്കുന്ന സമയമായിരുന്നു തോന്നുന്നു. അവിടെയൊക്കെ നോക്കാൻ നേരത്തെ ഒത്തിരി ആൾക്കാർ വിനോദസഞ്ചാരികൾ വന്ന് കൊണ്ട് ആൾക്കാർക്കൊക്കെ വരാനും കാണാനൊക്കെ താല്പര്യമുണ്ട്. രണ്ടാമത് കുട്ടനാട്ടിൽ നമ്മൾ കാണേണ്ടതോ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് നമ്മുടെ പാടി ഫീൽഡ്. ഓംശാന്തി ഓശാനയ്ക്കകത്ത് പറയുന്ന പോലെ ഈ പച്ചപ്പും ഹരിതാഭവും കാണാതെ നിങ്ങൾ ലോകത്തിൻ്റെ, കേരളത്തിൽ ജനിച്ചിട്ട് ലോകത്തിൻ്റെ ഏത് കോണിലേക്ക് പോയാലും അതിലൊരു വാല്യൂ ഇല്ലാതാവും. ഇപ്പോൾ പച്ചപ്പും ഹരിതാപവും അല്ല, ചെറുതായിട്ട് മഞ്ഞപ്പായി. കാര്യം ഇത് വിളവെടുക്കാനായിട്ടുള്ള ആ ഒരു സ്ഥിതിയിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പം നെല്ലൊക്കെ ഏകദേശം കണ്ടോ ഉണങ്ങി നമ്മുടെ ഒരു മെതിക്കാറായ പരുവായി ഇരിക്കുകയാണ്. ഗ്രാമങ്ങളെ തൊട്ടറിഞ്ഞതിന് ശേഷം നമുക്ക് മൂന്നാമത് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു കാര്യമാണ് ഹൗസ് ബോട്ട്സ്. നമ്മൾ വീട് തന്നെ ഒരു ബോട്ടിനുള്ളിൽ ക്രിയേറ്റ് ചെയ്ത ഒരു സംഭവമാണ് ഹൗസ് ബോട്ട്സ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഹൗസ് ബോട്ട്സ് മൂന്ന് തരമാണ്. ഇത് ഡീലക്സ്, പിന്നെ രണ്ടാമത് പ്രീമിയം, പിന്നെ ലക്ഷറി. ഡീലക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു ഏകദേശം ഒരു രാവിലെ ഒരു 9:30 നിങ്ങൾക്ക് കയറിക്കഴിഞ്ഞാൽ ഒരു 5 മണിക്കൂറൊക്കെ നിങ്ങൾക്ക് അതിൽ യാത്ര ചെയ്ത് കഴിഞ്ഞിട്ട് വരണമെങ്കിൽ ഒരു 4,500 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ചിലത് അതിനേക്കാളും കുറവിൽ കൊടുക്കുന്നുണ്ടാവും, എനിക്കറിയില്ല. ബേസിക് ഒരു 4,500 രൂപ മുതൽ നിങ്ങൾക്ക് ഹൗസ് ബോട്ട്സ് ഡേ ടൈമിൽ അവൈലബിളായിട്ട് കിട്ടും, ഡേ ടൈമിലും നൈറ്റ് ടൈമിലും. അതിനുശേഷം പ്രീമിയത്തിലേക്ക് വരും. പ്രീമിയം എന്ന് പറയുമ്പോൾ അതിൻ്റെ, ഞാൻ പറഞ്ഞില്ലേ, ഡീലക്സ് എന്ന് പറയുന്നത് സ്റ്റാർട്ടിങ്ങാണ്. ഡീലക്സ് അതിൻ്റെ ആ ഒരു രൂപ ഭംഗിയും നമ്മുടെ ആ ഒരു ലക്ഷറി എത്രത്തോളം കൂടി വരുന്നു അതിനനുസരിച്ച് ഹൗസ് ബോട്ട് കാറ്റഗറൈസ് ചെയ്ത് കൂടി വരും. ആദ്യത്തെ ഡീലക്സ് ആണ്, പിന്നെ പ്രീമിയം, പിന്നെ ലക്ഷറി. അങ്ങനെ മൂന്ന് കാറ്റഗറിയാണ്. പ്രീമിയം രണ്ടാമത് നമുക്ക് ചിലപ്പോൾ മേ ബി ഫുൾ ടൈം എ സി ആയിരിക്കാം, അല്ലെങ്കിൽ ഹൗസ് ബോട്ട്സിൻ്റെ കുറച്ചുകൂടെ നമുക്ക് സുഖസൗകര്യങ്ങൾ കൂടിയ ബോട്ട്സ് ആയിരിക്കും. ലക്ഷറി എന്ന് പറയുമ്പോൾ നമ്മുടെ 5-സ്റ്റാർ ഒരു റിസോർട്ടിലോ ഒരു ഹോട്ടലിലോ പോകുന്ന ഒരു ആംബിയൻസ് ആയിരിക്കും ലക്ഷറി ഹൗസ് ബോട്ട്സിൽ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുന്നത്. അപ്പോൾ ഹൗസ് ബോട്ട്സൊക്കെ ഇപ്പോൾ റീസ്റ്റാർട്ട് ചെയ്ത് രണ്ടാമത്. ഹൗസ് ബോട്ട്സിന് മാത്രമായിട്ട് നമ്മളൊരു വ്ലോഗ് നമുക്ക് ഉടനെ തന്നെ ചെയ്യാം. ഇപ്പോൾ തൽക്കാലം നമ്മൾ ആലപ്പുഴ ഹൗസ് ബോട്ട്സ് റീസ്റ്റാർട്ട് ചെയ്തതിനെക്കുറിച്ച് ജസ്റ്റ് ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ നിങ്ങൾ വീക്കെൻഡ്സിലൊക്കെ ഞായറാഴ്ചയിനെയും അപ്കമിങ് ഡേയ്സിൽ നിങ്ങൾക്ക് വരാം, എക്സ്പീരിയൻസ് ചെയ്യാം. ഒരുപാട് ബോട്ടുകൾ നമ്മുടെ സേഫ്റ്റി മെഷേഴ്സ് പ്രിക്കോഷൻസൊക്കെ അനുസരിച്ച് ഹൈജീനിക്കായിട്ട് ഇവിടെ തുറന്നിട്ടിട്ടുണ്ട്. ആലപ്പുഴ വരിക, നിങ്ങൾ ആസ്വദിക്കുക. ലൈറ്റ് കുറച്ച് ഡൗൺ ആണ്, ബിക്കോസ് ഇവിടെ വന്നപ്പോഴാണ് നമുക്ക് ഇവിടെ റീച്ച് ചെയ്യാൻ കുറച്ച് താമസിച്ചു പോയത്, കാരണം ലൈറ്റ് ഇച്ചിരി ഡൗൺ ആയിപ്പോയി. ആലപ്പുഴയുടെ ഒരു ഭംഗി നിങ്ങൾ ആസ്വദിക്കേണ്ടതാണ്. അതിൽ പ്രധാനപ്പെട്ട ഭാഗം കൈനകരി കുട്ടനാട് ഏരിയ, രണ്ടാമത് നമ്മുടെ ഹൗസ് ബോട്ട്സ്,
ഇത് രണ്ടും മൂന്നും നമ്മൾ മിസ് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ ഒരു വളരെ വലിയൊരു കാര്യമായിരിക്കും. ഇതൊരു ചെറിയ വീഡിയോ ആയിരുന്നു, ആലപ്പുഴയുടെ ഭംഗി കാണിച്ചുകൊണ്ടുള്ള ഒരു ചെറിയ വീഡിയോ. ഇതെല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഒരു അഡീഷണൽ ആയിട്ട് ഒരു ഇൻഫർമേഷൻ എൻ്റെ വീഡിയോയിൽ നിന്ന് കിട്ടിയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത ഒരു നല്ല വീഡിയോ ഫുഡിൻ്റെ ആയാലും സ്ഥലങ്ങളെക്കുറിച്ചായാലും മറ്റെന്ത് ഇൻഫർമേഷൻ ആയാലും ഞാൻ നല്ല രീതിയിൽ കാഴ്ചയ്ക്ക് കൗതുകകരമായ രീതിയിൽ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അടുത്തൊരു എപ്പിസോഡിലൂടെ കാണുന്നവരേക്കും ദിസ് ഇസ് അംശു പ്രഭാകർ സൈനിങ് ഓഫ് ഫ്രം ചേർത്തലമല്ലൂർ.